യേശു ദൈവപുത്രനെന്ന് വിശ്വസിച്ചവരുടെ കൂട്ടമായിരുന്നു. അവൻ ദൈവസഭ, പുതിയ നിയമസഭ അവൻ ലോകത്തിൽ വെളിപ്പെട്ടപ്പോൾ ആ വിശ്വസിച്ചവരുടെ കൂട്ടം അവർ ഏക ഹൃദയവും ഏക മനസ്സുമുള്ളവരായിരുന്നു. അവൻ പ്രിയമുള്ളവരെ, പുതിയ നിയമസഭയുടെ പ്രത്യേകതയാണ് ക്രിസ്തു തലയായി നമ്മൾ അവന്റെ ശരീരമാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ആ ശരീരത്തെയാണ്. ദൈവത്തിന്റെ ഉദ്ദേശം തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനായി തീരണം. ആദ്യ നിത്യതയിൽ അവൻ ദൈവം മാത്രമുണ്ടായിരുന്ന ആ സാഹചര്യത്തിൽ ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന കൂട്ടായ്മയിലായിരിക്കുമ്പോൾ ദൈവം നമ്മളെ അറിഞ്ഞു. എന്തിനു വേണ്ടി അറിഞ്ഞേ? തന്റെ പുത്രനായി തീരേണ്ടതിന്, തന്റെ മക്കളായി തീരേണ്ടതിന്. സ്തോത്രം. നമ്മുടെ എല്ലാം സങ്കല്പം യേശുക്രിസ്തു കാൽവറിയിൽ മരിച്ച പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ അല്ലേ, നിത്യത കൊണ്ട്, ഇതൊക്കെ നമ്മുടെ ചിന്ത. അതൊക്കെ അതിന്റെ ഭാഗമാണെങ്കിലും യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിലൂടെ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ചത് ആ ദൈവീയ തൃത്വത്തിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ കൂടെ കയറ്റി നിർത്താനാണ്. ഹല്ലേലൂയ. അപ്പം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന കൂട്ടായ്മ, ആ ഫെലോഷിപ്പിനകത്ത് ദൈവം സന്തോഷത്തോടുകൂടി ആയിരിക്കുമ്പോൾ അവന്റെ മുന്നറിവിൽ നമ്മളെ തെരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? നമ്മളെ ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞെടുത്ത് നാലാമതല്ല നമ്മൾ വന്നത്, പുത്രനിൽ നമ്മളെ കൊണ്ടുവന്നു. കുറച്ചുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറയുന്ന ആ കൂട്ടായ്മ അടുത്ത നിത്യതയിൽ വെളിപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടതിലൂടെ ദൈവം ചെയ്തെടുക്കുന്നത് പിതാവും ഞാനും പരിശുദ്ധാത്മാവും എന്നാണ്. ഇതാ ദൈവത്തിന്റെ ലക്ഷ്യം. ഇതാണ് അടുത്ത നിത്യതയിൽ വെളിപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് സഭ എന്ന് പറയുന്നത് ഒരു ശരീരമാണ്, ക്രിസ്തു തലയായി. ദൈവസഭയ്ക്കകത്ത് ഏറ്റവും അധികമായി വെളിപ്പെടേണ്ട ഒന്ന് ആ ശരീരമാണ്. അതാ ദൈവം ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായി തിരുമേശയ്ക്ക് ഒരപ്പം നുറുക്കി കൊടുത്തിട്ട് പറയുന്നത്, 1 അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പം ഒന്നാകുന്നത് കൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. അവൻ പലരായ നമ്മളെ ഒരു ശരീരമാക്കി തീർക്കുക. ഏദനിൽ ഒരു ശരീരമാക്കിയത് ആദാമിനെ ഹവ്വയെയാണ്. ആദാമിനെ ഹവ്വയെ ഒരു ശരീരമാക്കുന്നതിന് മുമ്പേ അവരെന്തായിരുന്നു? ഒരു ശരീരമായിരുന്നു. പുരുഷനിൽ തന്നെയായിരുന്നു, ആദാമിൽ തന്നെയായിരുന്നു ഹവ്വ. അവളെ പുറത്തെടുത്തിട്ട് ഒന്നാക്കാനാണ് ഒരു ശരീരമാക്കിയത്. എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അതിനകത്ത് പുത്രൻ നമ്മളെ കൂടെ അവനിലാക്കിയിട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ആ കൂട്ടായ്മയ്ക്കകത്ത് നമ്മളുമായി തീരുക. സ്തോത്രം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ആ ട്രിനിറ്റിയുടെ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് അത് ഭയങ്കരമായിരിക്കും. ദൈവിക കൂട്ടായ്മയിൽ നമ്മൾ വാഴാൻ പോവുകയാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ അതിന്റെ നിഴലായി സഭ. ഇവിടെ നമ്മളിൽ വെളിപ്പെടേണ്ടത് ഏക മനസ്സും ഏക ഹൃദയവും. എനിക്കറിയാം നമുക്കാർക്കും ആ മനസ്സൊന്നുമില്ല. സ്തോത്രം. നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞാലും അംഗീകരിക്കത്തില്ല. ഏക മനസ്സ്, ഏക ഹൃദയം ഒന്നും നമ്മുടെ വിവരത്തില്ല. മാനുഷികമായി ആത്മാവിന് പക്ഷെ അത് ചെയ്യാൻ പറ്റും. അപ്പം സത്യം അറിയുന്നതിലൂടെ സ്തോത്രം നമ്മുടെ മാനസിക മണ്ഡലങ്ങളെ ആത്മാവ് രൂപാന്തരപ്പെടുത്തുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ആഴത്തിൽ നമ്മുടെ ബന്ധം വർദ്ധിക്കും. ഹല്ലേലൂയ. കാരണം നമ്മൾ സ്നേഹത്തിലേക്ക് വരും. നമ്മുടെ അകത്തിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിറമോ വർണ്ണമോ വർഗമോ നോക്കാതെ, ഉയർച്ച താഴ്ചകളില്ലാതെ, ഈഗോകളില്ലാതെ, കോംപ്ലക്സുകളില്ലാതെ നമുക്ക് ഒന്നാകാൻ പറ്റും. ഇത് ദൈവാത്മാവിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദിമ സഭയെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നു, വിശ്വസിച്ചവരുടെ കൂട്ടം ഏക മനസ്സും ഇത് അവരിലുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായതാ? ആത്മാവിനാൽ സംഭവിച്ചതാ. അപ്പൊ നമുക്ക് എന്താ വേണം? നമുക്ക് പരസ്പരം അംഗീകരിക്കാനും കീഴ്പ്പെടാനും സ്നേഹിക്കാനും പറ്റത്തക്കവണ്ണം ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ആരെയും അംഗീകരിക്കാൻ പറ്റുന്ന ഏകമായ മനസ്സ് വേണം, ഏക ഹൃദയം വേണം. നമുക്ക് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പരസ്പരം അംഗീകരിക്കാൻ പറ്റാത്തൊരു വിഷയങ്ങളുണ്ട്. പിന്നെങ്ങനെ അടുത്തൊരു കൂട്ടുസഹോദരനെ അംഗീകരിക്കുന്നേ? പക്ഷേ ആത്മാവിന് പറ്റുമത്, നമ്മളെ ഒന്നാക്കി നിർത്താൻ പറ്റും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ തിരുവെഴുത്തുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് ലക്ഷ്യം തിരിച്ചറിഞ്ഞ് നമ്മളെ ഒരു ശരീരമാക്കി ആ തൃത്വത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ദൈവത്തിന്റെ ആ പദ്ധതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് തന്നെയാണ്.
അതാ തിരുമേശയ്ക്ക് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന സ്തോത്രം. ഇതൊക്കെയാണ് ഇതിന്റെ ആഴങ്ങൾ. അപ്പോൾ ആദിമസഭയിൽ അവർ ഒരുമിച്ച് കൂടിയത് ഏക ഹൃദയവും ഏക മനസ്സുമുള്ളവരായിരുന്നു. ഇത് നമ്മുടെ മേൽ വെളിപ്പെടണം. 2, തനിക്കുള്ളത് സ്വന്തമെന്ന് കാരണം സെൽഫിഷ്നെസ് അവരുടെ മേലില്ലായിരുന്നു. നോക്കിയാൽ നമുക്കിപ്പോഴൊന്നും അങ്ങനൊന്നും ഇല്ലുണ്ടോ? നമുക്കറിയാം ഇതൊക്കെയെങ്കിലും നമ്മുടെ ഒന്നും ഉള്ളത്തിൽ ഇതൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഒരു 100 പൈസ അനാവശ്യമായി നമുക്ക് ചെലവിടാൻ പറ്റത്തില്ല. അതിനൊക്കെ ഒത്തിരി പരിമിതികളുണ്ട്. നമ്മൾ മനുഷ്യരാ, സാധാരണക്കാരാണ്. പക്ഷേ ഈ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും ദൈവത്തിന്റെ നിയോഗവും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ അത് നമ്മുടെ അകത്തങ്ങ് വെളിപ്പാടായി വന്നതുണ്ടല്ലോ, നമ്മൾ എല്ലാവരുടേതായിട്ട് തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുന്നത് സകലവും അവർക്ക് പൊതുവായിരുന്നു. നോക്കി, അവിടെയാണ് ആ കൂട്ടായ്മയിൽ നിന്നുകൊണ്ടാണ് അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ എന്ന് പറഞ്ഞത് പുനരുത്ഥാനം പറഞ്ഞു. ലോകം മുഴുവൻ പറയുന്ന മരണമാണ്. പുനരുത്ഥാനം എന്തുവാ? മരിച്ചതിൽ നിന്നുള്ള എഴുന്നേൽപ്പാ. കണ്ടോ, മുടന്തൻ വല്ലതും തരണേ എന്ന് പറഞ്ഞ് അവന്റെ മേൽ വ്യാപരിച്ച മരണത്തിന്റെ കർത്തൃത്വം അവനെ കൊണ്ട് പിച്ചച്ചട്ടി അടിപ്പിച്ചിട്ട് അവൻ വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വതന്ത്രം ഒന്നുമില്ലാത്ത ശിഷ്യന്മാർ ഇല്ലേ, അവർക്ക് വല്ലതും ഉണ്ടോ? അവർക്കൊന്നുമില്ല. അവർ പറയാം, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, പക്ഷെ ഒന്നുണ്ട്, നിന്നെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിച്ച ആ ആധിപത്യത്തെ നിന്നിൽ നിന്ന് അഴിച്ചു മാറ്റി ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം നിന്നെ ബലവാനാക്കുന്ന ജീവൻ ഞങ്ങളുടെ മേലുണ്ട്. ഹല്ലേലൂയ. നോക്കിയേ, ഏക മനസ്സും ഏക ഹൃദയമുള്ള ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ പുനരുത്ഥാനം പറയാൻ തുടങ്ങി. ലോകം മുഴുവൻ മരണം പറയുമ്പോൾ, തകരുമെന്ന് പറയുമ്പോൾ, തീരുമെന്ന് പറയുമ്പോൾ, ഇല്ലായ്മയാകുമെന്ന് പറയുമ്പോൾ, പ്രിയമുള്ളൊരു അപ്പോസ്തലന്മാർ പറയാൻ തുടങ്ങി സൗഖ്യമാകും, എഴുന്നേൽക്കും. അവർ അവരെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് വന്നപ്പം മുതൽ ഇതാ വെളിപ്പെടുത്തിയേ. പത്രോസ് 11 പേരോട് കൂടി എഴുന്നേറ്റ് നിന്നു. പ്രൈസ് ദി ലോർഡ്. 12 ശിഷ്യന്മാർ. യൂദാ പോയപ്പോൾ പിന്നെ ആര് വന്നു? മത്തിയാസ് വന്നു. അങ്ങനെ 12 ശിഷ്യന്മാരവർ. ഈ 12 ശിഷ്യന്മാർ പത്രോസ് പ്രസംഗിക്കാനൊന്നും എഴുന്നേറ്റല്ല. കാര്യം അന്നേരം അവിടെ ഉണ്ടായ ഒരു ആശയക്കുഴപ്പം. ഒരു ഭൂരിഭാഗം വരുന്ന ഒരു കൂട്ടം പറഞ്ഞ് ഇവരെന്തുവാ? മദ്യപിച്ചിട്ടിരിക്കുക. സ്തോത്രം. യഹൂദ മര്യാദകളെ ലംഘിച്ചുകൊണ്ട് പകല് മദ്യപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത അടി പാഴ്സൽ വരാൻ സാധ്യതയുണ്ട്. നോക്കി, അങ്ങനെ വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ പത്രോസ് അതിന്റെ നിലവിൽ അവരെ തിരുത്താൻ അല്ലെങ്കിൽ അവരോട് സത്യം മനസ്സിലാക്കിക്കാൻ എഴുന്നേൽക്കുക. ഈ പത്രോസിന് എന്താ കപ്പാസിറ്റിയാ ഉള്ളേ? ആത്മാവിന്റെ മേൽ വന്നതിലൂടെ അവനിൽ വെളിപ്പെട്ടതാ. ആത്മാവ് അവനെ എഴുന്നേൽപ്പിച്ചു. ആത്മാവ് അവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ അറിയാതെ കൂടെ 11 പേരോട് എഴുന്നേറ്റു. ഞാൻ വിശ്വസിക്കുന്നു പത്രോസ് എന്താ പറയാൻ പോകുന്നതെന്നൊന്നും ഈ 11 പേർക്ക് അറിയത്തില്ല. പക്ഷെ ആത്മാവ് ഇവരെ ഒരുമിച്ച് നിർത്തിയത് കൊണ്ട് പത്രോസ് എന്ത് പറഞ്ഞാലും ഇവർ ആമേൻ പറയാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാരണം പത്രോസ് വേണ്ടാത്തതൊന്നും പറയത്തില്ലെന്ന് ഇവർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. ഇത് വെളിപ്പാടാ പ്രിയമുള്ളവരെ. നോക്കിയ പത്രോസ് ഉണ്ട്, അവന് തോമസ് ഉണ്ട്, പലരും പല രീതിയിൽ യേശുവിനെ കണ്ടവരുണ്ട്. സ്തോത്രം. പക്ഷേ ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ യേശു മരിച്ചടക്കപ്പെട്ടതിന് ശേഷം ഈ 12 പേരും പല വഴിക്കാ പോയി. 7 പേര് പത്രോസിന്റെ കൂടെ പോയി, ബാക്കി 4 പേരെന്ത് ചെയ്യും? അവരെല്ലാവരും പല വഴിക്കാ പോയെ. പക്ഷെ ആത്മാവ് വന്നപ്പം ഇവർ ഒരുമിച്ചാണ്. ഇങ്ങനെ ഒരു ഒരുമ നമ്മളിൽ ഉണ്ടാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ഒരുമയാണ് നമ്മുടെ മേൽ വെളിപ്പെടേണ്ടത്. ഇത് നമ്മുടെ എല്ലാവരുടെ ഉള്ളത്തിൽ പതിനും. നമ്മൾ ഒരിക്കലും ഭിന്നത ഉണ്ടാക്കുന്നവരല്ല, ഒരുമയുണ്ടാക്കുന്നവരായിരിക്കണം. ഇതാ ദൈവത്തിന്റെ ഹൃദയം. നമുക്ക് ആഗ്രഹമുണ്ട്, പറ്റത്തില്ല. പലപ്പോഴും നമുക്ക് പറ്റത്തില്ല, കാരണം ഇഷ്ടപ്പെടാത്ത ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. അവൻ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയുന്നത് നമ്മുടെ നേച്ചറാ. പക്ഷെ ആത്മാവ് നമ്മളെ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, ആത്മാവ് നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ, അപ്പോസ്തലൻ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റും, ഞാൻ ജഡപ്രകാരം ആരെയും അറിയുന്നില്ല. ഹല്ലേലൂയ. കാരണം വേറൊരുത്തൻ എന്നെ നോക്കി ചീത്ത വിളിച്ചാലും എനിക്കെതിരെ പ്രവർത്തിച്ചാലും അത് അവന്റെ വെറും മാനുഷികതയാണ്, അല്ലെങ്കിൽ അവന്റെ ജഡത്തിൽ നിന്നുള്ളതാണ്. അവനും ഞാനും ഒന്നു തന്നെയാണെന്നുള്ള ആ വെളിപ്പാട് നമ്മുടെ അകത്തുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കത് പ്രതികാരമായി തോന്നത്തില്ല, അത് വെറുപ്പായി തോന്നത്തില്ല, അത് നമ്മുടെ സ്നേഹമായി വെളിപ്പെടാനിടയായി തീരും. ഇത് പരിശുദ്ധാത്മാവിനാൽ സംഭവിക്കേണ്ടതാണ്. നമ്മളാരും തലയും കുത്തിയിരുന്നാൽ ഇത് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വചനത്താൽ നമുക്കുണ്ടാകുന്ന ആ തിരിച്ചറിവിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ദൈവശക്തിക്കായി കാത്തിരിക്കുമ്പോൾ നമ്മുടെ മേലിരുന്ന ആത്മനിറവിൽ നിന്ന് ഇത് വെളിപ്പെട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്നുള്ളത്, നമ്മളെക്കുറിച്ചുള്ള ലക്ഷ്യമെന്നുള്ളത് നമ്മൾ ആഴത്തിൽ തിരിച്ചറിയട്ടെ. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. കൃപ എന്ന് പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ദൈവത്തിന്റെ അൺമെറിറ്റഡ് ഫേവറാ. ദൈവത്തിന് നമ്മളോട് തോന്നിയ ഫേവറാ കൃപ എന്ന് പറയാൻ. എന്താ പറയാ? തലയെ കുത്തി നിന്നാലും
ഈ ലോകം മുഴുവൻ ശ്രമിച്ചാലും നിനക്കെത്തിപ്പെടാൻ പറ്റാത്തവണ്ണം നിനക്കെതിരായി നിൽക്കുന്ന, നിനക്ക് അപ്രാപ്യമായി നിൽക്കുന്ന ആ മേഖലകളുടെ വലിയൊരു അബണ്ടൻസ് ദൈവം നിനക്ക് വേണ്ടി തുറന്നു തന്നേക്കുന്നേ. നമുക്കതിനെ അളക്കാൻ പറ്റത്തില്ല. കൃപയാലല്ലോ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. സ്തോത്രം, കൃപയാ. ഹല്ലേലൂയ. കൃപയാ നമ്മുടെ മേൽ വിശ്വാസം കൊണ്ടുവന്നേ. കൃപ എന്ന് പറയുന്നത് നിസ്സാര ഒരു സാധനമല്ല പ്രിയമുള്ളവരെ. രണ്ട് അന്യഭാഷ പറയാനും പാപത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടി, ഒരബദ്ധം പറ്റിയാലും എന്നെ ദൈവം രക്ഷിക്കും, സ്വയം കൊണ്ട് എനിക്ക് ന്യായപ്രമാണം അനുസരിക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് സ്വതന്ത്രം വിശ്വാസത്താൽ ഞാൻ നിന്റെ ദൈവപുത്രനായി വെളിപ്പെടുത്താനാണ് കൃപ വന്നേക്കുന്നേ. ഈ കൃപ തിരിച്ചറിയാൻ തുടങ്ങിയാൽ നമ്മുടെ വർക്ക് കുറയും. അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരം എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. സ്തോത്രം. ഒരു നിമിഷം ഒന്ന് കണ്ടേ, നിന്റെ മേൽ വന്നിരിക്കുന്ന കൃപയൊന്ന് കണ്ടേ. സ്തോത്രം. നിന്നെ കൊള്ളത്തില്ലെന്നും നിനക്ക് കഴിവില്ലെന്നും നീ ഒരു പരാജയമാണെന്നും ആരും പറഞ്ഞില്ലെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് നമുക്ക് ഇവിടം വരെ വരാൻ പറ്റിയിട്ടുള്ളൂ. എന്നാൽ നിന്റെ മേൽ വന്നിരിക്കുന്ന കൃപ അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തിയെ, ദൈവത്തിന്റെ മഹത്വത്തെ നിന്റെ മേൽ കൊണ്ടുവരാൻ കഴിവുള്ളതാ. ഈ കൃപ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇത് ദൈവത്തിന്റെ ഫേവർ നമ്മുടെ മേൽ വന്നേക്കുക. പ്രിയമുള്ളവരെ, നീതിയുടെയും കൃപാദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു ഏകനിമിത്തം എത്രയധികമായി ജീവനിൽ വാഴുന്ന അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുവരുന്നതായി ദൈവകൃപ. പ്രിയമുള്ളവരെ, അതാ 133 സങ്കീർത്തനം പറയുന്നത്. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരമാകുന്നു. അവിടെയാണ് അഭിഷേകമുള്ളത്. അവിടെയാണ് സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹർമോന്യ മഞ്ഞ് ദൈവ സാന്നിധ്യമുള്ളത്. അവിടെയാണ് ശാശ്വതമായ ജീവനും അനുഗ്രഹവും കൽപ്പിക്കുന്നത്. അവിടെയാണ് അനുഗ്രഹം. അവിടെയാ ജീവനുള്ളേ. എവിടെ? നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിൽ. അവിടെയാ കൃപ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സെൽഫിഷ്നെസ് മുഴുവൻ നമുക്ക് ഏതാണ്ട് ഉണ്ടാക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ നീങ്ങുന്നത്. നടക്കത്തില്ല. കൃപയാ നിന്നെ നടത്താൻ പോന്നേ. ഹല്ലേലൂയ. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. എത്ര പേർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്? മനസ്സ് തുറന്ന് അടുത്തൊരു വ്യക്തിയോട് ദൈവ പൈതൽ എന്ന നിലവാരത്തിൽ പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്? ആരും വേണ്ട. ഒരാളോടെങ്കിലും നിങ്ങൾക്ക് മനസ്സ് തുറക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ സ്വാർത്ഥത ഇത് മുഴുവൻ. സ്തോത്രം. ഞാൻ തന്നെയാണ് ഈ സഹോദരനെങ്കിൽ ഞങ്ങൾ എന്തോ മറയ്ക്കാനാ? കാരണം കൃപ എന്നെ നിർത്തിയേക്കുന്നേ. ഹല്ലേലൂയ. അപ്പൊ എന്റെ ഒരു കുറവ് അല്ലെങ്കിൽ എന്റെ ഒരു ആവശ്യം അറിഞ്ഞത് കൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്നെ കൃപ നടത്തിക്കോളൂ. പകരം കൃപ അനുഭവിക്കണമെങ്കിൽ ഞങ്ങൾ ഒന്നാണെന്ന് ഞങ്ങളുടെ ഒരുമയിലൂടെ കൃപ ഇങ്ങോട്ട് വരത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെയൊക്കെ ഒത്തിരി നമുക്ക് രൂപാന്തരം വരാനുണ്ട്. സ്തോത്രം. ഞാനൊരു കാര്യം പറയാം. എത്രമാത്രം നമുക്ക് ദൈവസഭ എന്ന മർമ്മത്തിൽ പരസ്പരം മനസ്സുകൾ തുറക്കപ്പെടാൻ പറ്റുന്നു, അത്രമാത്രമേ കൃപ ഒഴുകത്തുള്ളൂ. കാരണം തലയായവനിൽ നിന്ന് സന്ധികളാലും ഞരമ്പുകളാലും അവൻ തമ്മിൽ ഏകീഭവിച്ച് ചൈതന്യം പ്രാപിച്ച് ദൈവികമായ വളർച്ച പ്രാപിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ല, ഞാൻ ആരോടും ഒന്നും പറയത്തില്ല, ഞാൻ എന്റെ കാര്യങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. കൃപ വെളിപ്പെടത്തില്ല. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മുടെ നേച്ചറുകളാ. ഞാൻ അതിനെ കുറ്റം പറയല്ല. ഇതിനപ്പുറം ഒന്നുണ്ടെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുക. ദൈവം നമ്മൾ നോക്കിയ കർത്താവ് തലയായി, നമ്മൾ അവന്റെ ശരീരമായി ദൈവിക തൃത്വത്തിൽ വാഴുവാനുള്ളവരാ നമ്മൾ. പിതാവും ഞാനും പരിശുദ്ധാത്മാവും. അല്ല, ഞാനാരാ? പുത്രൻ. അവൻ തല, ഞാൻ അവന്റെ ശരീരം. നമ്മൾ ഒരുമിച്ച് വാഴുവാനുള്ളവരാ. ഇവിടെ പിന്നെ എന്താ പറയാനുള്ള? ഇപ്പം രഹസ്യം പറഞ്ഞാൽ ചിലപ്പോ 4 പേര് അറിഞ്ഞാലോ? പറയണ്ട, അവിടെ ഇരുന്നോട്ടെ. സ്വതന്ത്രം. അതാ നമ്മുടെ സ്വാർത്ഥത. വളരെ നല്ലതൊക്കെ പറയും, മോശം നമ്മൾ പറയത്തില്ല. ഈ കേൾക്കുന്ന വ്യക്തിക്ക് കട്ടിൽ നമ്മുടെ അകത്ത് ആ ഫ്രീഡം ഉണ്ടാകണ്ടേ? നമ്മൾ കൃപയിലാണ് നിൽക്കുന്നത്, കൃപയാണ് നമ്മൾ അനുഭവിക്കുന്നത്. സ്തോത്രം. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. അടുത്തെന്താ പറയുന്നേ? മുട്ടുള്ളവരാരും അവരിൽ ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്തോത്രം, ദൈവസഭ എന്ന മർമ്മത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെ ഓപ്പൺ ചെയ്യുന്നെങ്കിൽ 100% അത് പ്രാർത്ഥിക്കുക പോലും വേണ്ട. അതിന് വിടുതൽ സംഭവിച്ചിരിക്കും. അതിനകത്ത് വിടുതൽ സംഭവിക്കാനുള്ളതാണേൽ അത് സംഭവിച്ചിരിക്കും. അതാണ് 133 സങ്കീർത്തനം. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത്. അവിടെ എന്താ ഉള്ളത്? അനുഗ്രഹമുള്ളത്. അവിടെയാ ജീവൻ വെളിപ്പെടുന്നേ. ഞങ്ങൾ ഒന്നാ, അതുകൊണ്ടാണ് അത് സംഭവിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. കാരണം എന്തുവാ?
ഈ ശരീരത്തിന്റെ ഈ കൂട്ടായ്മയുടെ തലയാ ക്രിസ്തു. തലയിൽ നിന്ന് സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ഉണ്ടാകുന്നേ. നമ്മൾ ആ ഏകീഭാവത്തിലൂടെ ദൈവഹിതപ്രകാരമുള്ള വളർച്ച നമ്മുടെ മേൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ഞാൻ പറയുന്നത്, ഞാനാരെ കുറ്റം പറയില്ല, നമുക്കാർക്ക് ഇത് പറ്റത്തില്ല. പക്ഷേ നമ്മുടെ മസിലുമല്ല, നമ്മുടെ കഴിവല്ല, കൃപയാണ് നമ്മളെ നടത്തുന്നതെന്ന് തിരിച്ചറിയുന്നതനുസരിച്ച് ഇതൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. ഈ തിരുവെഴുത്ത് നമ്മുടെ മേൽ നിറവേറുന്നതാണ് കൂട്ടായ്മ. അതിനെയാ സഭ എന്ന് പറയുന്നത്. ഇതാ നമുക്ക് വെളിപ്പെടേണ്ടത്. ഹല്ലേലൂയ. അത് 2 പേരിലോ 3 പേരിലോ 5 പേരിലോ 10 പേരിലോ വെളിപ്പെട്ടാൽ വൻ സംഭവങ്ങൾ ലോകത്തിലുണ്ടാവും. ഇത് ദൈവം നമ്മുടെ മേൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അവൻ മുന്നറിഞ്ഞവരെ. അപ്പം ഒന്ന്, ദൈവം എന്നെ മുന്നമേ അറിഞ്ഞതാണ്. എന്നറിഞ്ഞതാണ് ലോകസ്ഥാപനത്തിനു മുൻപേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മാത്രമുള്ള അപ്പോൾ ദൈവം എന്നെ അറിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങാണ്ട് പൊട്ടി മുളച്ചിങ്ങോട്ട് വന്നിരുന്നൊന്നുമല്ല. സകലവും സൃഷ്ടിക്കുന്നതിന് മുന്നമേ ഇന്നിങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ഇരിക്കേണ്ടവരാണെന്ന് ദൈവം നമ്മളെ മുന്നമേ അറിഞ്ഞതാണ്. അപ്പം ഈ ഒരു തന്റെ നമ്മുടെ അകത്ത് വരണം. ദൈവം എന്നെ അറിഞ്ഞിട്ടുണ്ട്, ദൈവം എന്നെ മുന്നമേ അറിഞ്ഞതാണ്. ഞാൻ യാദൃച്ഛികമായിട്ടൊന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. ലോകസ്ഥാപനത്തിനു മുമ്പേ പിതാവായ ദൈവം എന്നെ അറിഞ്ഞു. സ്തോത്രം. 2, മുന്നറിഞ്ഞവരെ മുൻനിയമിച്ചു. എന്തിനു വേണ്ടിയാ? യേശുവിനെ പോലെ ആക്കാനാ, അതുപോലെ പുത്രനാക്കി തീർക്കാനാ. അവൻ മുന്നറിഞ്ഞവരെ എന്ത് ചെയ്യുന്നു? മുൻനിയമിച്ചു. ഹല്ലേലൂയ. ദൈവം എന്നെ നിയമിച്ചു. ആ നിയമനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. യിരെമ്യാവ് പറയുന്നത്, ഞാൻ ബാലനാ, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. പക്ഷെ യഹോവ യിരെമ്യാവിനോട് പറയുക, യിരെമ്യാവേ, നീ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവം നിന്നെ അറിഞ്ഞതുകൊണ്ടാ നിന്റെ അമ്മയുടെ വയറ്റിൽ നീ ഉണ്ടായത്. സോദരം, കുറച്ചുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ ദൈവം നിന്നെ അറിഞ്ഞതുകൊണ്ടാ നിനക്ക് അമ്മ ഉണ്ടായത് പോലും, അപ്പനുണ്ടായത്. അല്ലേ? എന്നെ ജനിപ്പിക്കാൻ വേണ്ടിയാ എന്റെ അപ്പനും അമ്മയും ഉണ്ടായേ. അപ്പൊ അവരുടെ ജനനം എന്തിനു വേണ്ടിയാ? ദൈവത്തിന്റെ അറിവായത് മുഴുവൻ. അപ്പൊ എന്നെ ലോകത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാ ദൈവം ഈ മാൻകൈൻഡിനെ ഇങ്ങനെ കൊണ്ടുവന്നോണ്ടിരിക്കുന്നേ. അവന്റെ മുന്നറിവായിരുന്നു. ഹല്ലേലൂയ. 2, അമ്മ സ്തോത്രം, നീ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചു. യഥാർത്ഥ പ്രവാചകൻ ആരാന്നറിയാമോ? യേശു ക്രിസ്തുവാ. സാക്ഷാൽ പ്രവാചകൻ ക്രിസ്തുവാ. അവൻ യിരെമ്യാവിനോട് പറയാ, ഞാൻ നിന്നെ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചില്ല. അന്നത്തെ തലമുറയിൽ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരെ കാട്ടി വലിയ പോസ്റ്റാണ്. ഇന്ന് പ്രവാചകന്മാർ 10 റിയാലിനും 5 റിയാലിനും ഒക്കെ പ്രവചിക്കുന്നത്. സോദരം, അന്ന് ഒരു പ്രവാചകൻ ദേശത്ത് വരുന്നു കണ്ട രാജാക്കന്മാർ വിറയ്ക്കും. ആമേൻ. നോക്കിയേ, പ്രവാചകന്മാർ സംസാരിക്കുന്നതിനെതിരെ രാജാക്കന്മാരുടെ മേൽ എതിർത്ത് നിൽക്കത്തില്ല. സ്തോത്രം. ഇതാണ് ദൈവം ഇവന്റെ മേലിട്ടിരിക്കുന്ന അപ്പോയിന്റ്മെന്റ്, അല്ലെങ്കിൽ അവന്റെ മേലുള്ള നിയമനം എന്ന് പറഞ്ഞാൽ, തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനായി തീരേണ്ടതിന് എന്റെ സ്വരൂപത്തോട് അനുരൂപനാകാനാണ് ദൈവം നിന്നെ മുന്നറിഞ്ഞതെങ്കിൽ, ദൈവം നിന്റെ മേൽ വന്നിരിക്കുന്ന മുൻനിയമനം എന്താണെന്നോ അറിയാമോ? നിന്നിലൂടെ ആ ക്രിസ്തുവിലുള്ളത് വെളിപ്പെടും. ദൈവം ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗം പറഞ്ഞത് നിന്നിലൂടെ പുറത്തു വരും. അതിനുള്ള അപ്പോയിന്റ്മെന്റ് നിന്റെ മേലുണ്ട്, അതിനുള്ള നിയമനം നിന്റെ മേലുണ്ട്. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, നമ്മുടെ ജീവിത നിലവാരങ്ങൾ, അതെന്ത് തന്നെ ആയിരുന്നാലും അവൻ ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റിന്റെ കീഴിലാണ് നീ നിൽക്കുന്നത്. അത് യേശുവിൽ വെളിപ്പെട്ടതുപോലെ നമ്മുടെ മേൽ വെളിപ്പെടേണ്ട എന്തോ ഒന്നാ. ഗ്ലോറി ടു ഗോഡ്. യേശുവിൽ വെളിപ്പെട്ടതെന്ന് പറയുമ്പോൾ എന്റെ നിങ്ങളുടെ അകത്ത് ഇതങ്ങ് പതിയണം. ദൈവത്തിന്റെ മുന്നറിവിൽ നിന്നാണ് ഞാൻ വന്നേക്കുന്നത്. എന്റെ മേൽ ദൈവത്തിന്റെ നിയമനമുണ്ട്. നീ ഒരു വാക്ക് പറയുമ്പോൾ, അവൻ യേശുവിന്റെ നാമത്തിൽ നീ നോക്കുമ്പോൾ അത് ആ നിയമനമായി വെളിപ്പെടണം. അപ്പോയിന്റ്മെന്റിനകത്താണ് നിൽക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞാൽ ദൈവം കോപിക്കുമോ? ഞാൻ പറഞ്ഞാൽ ശരിയാകുമോ? ഇല്ലേ? യിരെമ്യാവ് പറയാ, ഞാൻ ബാലനാ, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. കാരണം യിരെമ്യാവ് ചിന്തിച്ച എന്താണെന്നറിയാമോ? ഇത് രാജാക്കന്മാരുടെ ഒക്കെ മുമ്പ് നിൽക്കുന്ന കാര്യമാണ് പ്രവാചകൻ എന്ന് പറഞ്ഞാ. പറ്റുമോ? പറ്റത്തില്ല. 3ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള നമുക്ക് പറ്റത്തില്ല. അപ്പൊ നിന്റെ 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും നിന്റെ വാക്ചാതുര്യം ഒന്നും അല്ല പ്രിയമുള്ളവരെ. നിന്റെ മേലുള്ള അപ്പോയിന്റ്മെന്റ് ആ കാര്യം, നിന്റെ മേലുള്ള നിയമനമാ കാര്യം. ഹല്ലേലൂയ. അപ്പൊ എന്നെ നിയമിച്ചിട്ടുണ്ടെന്നുള്ളൊരു അറിവ്, ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഞാനും നീ കിടന്ന് വട്ടം കറങ്ങുന്നേ.
രാജാവിന്റെ മകന് അടുത്ത രാജാവാണെന്നുള്ള ബോധ്യം അകത്ത് വന്നാൽ പട്ടുകളിക്കാൻ പോകത്തില്ല. ക്രൗൺ പ്രിൻസ് ആയിട്ട് നടക്കും. അല്ല, നിന്നെ ലോകം ആദരിക്കും. നോക്കിയേ, നിന്റെ മേലുള്ള അപ്പോയിന്റ്മെന്റ് വെളിപ്പെടാത്തത് കൊണ്ടാ നാട്ടുകാരെല്ലാം നമ്മളെ ഇട്ട് തട്ടുന്നേ. അതിന് നിന്റെ വിദ്യാഭ്യാസം വേണ്ട, അതിന് നിന്റെ മസിൽ വേണ്ട, നിന്റെ കഴിവ് വേണ്ട. നിന്റെ മേലുള്ള അപ്പോയിന്റ്മെന്റ് ദൈവം എന്നെ ഇതിനായി നിയമിച്ചിരിക്കുന്നു എന്ന് നീ തിരിച്ചറിഞ്ഞാൽ ലോകം നിന്റെ മുമ്പിൽ സല്യൂട്ട് ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അല്ലല്ലേ, നമ്മൾ ചിന്തിക്കുന്നത് 5-6 റിയാലോടെ ഉണ്ടാക്കി കുറച്ച് സ്പ്രേയോടെ അടിച്ച് ആ വീടിനെ ഉണ്ടാക്കി പുതിയൊരു നിലയുടെ പണിത് പെയിന്റ് അടിച്ചാൽ റെഡിയാകുന്നുണ്ടോ? ഇതുകൊണ്ടൊന്നും ആരും നിന്നെ മൈൻഡ് ചെയ്യത്തില്ല ദൈവത്തിലേ. അല്ല, നിങ്ങൾ നോക്ക്, യേശുവിന്റെ ജനനം നോക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, യേശു ജനിച്ചു. അവന്റെ അമ്മയുടെ ഗർഭത്തിൽ അവൻ ഉരുവായപ്പോൾ തന്നെ അവൻ അപ്പൻ ആയി ലോകത്തിൽ നിൽക്കേണ്ടവൻ അവനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇത്രയധികം അവൻ ലോകം വെറുത്ത, ലോകം ഉപേക്ഷിച്ച, ലോകം ദുഷ്ടത കാണിച്ച ഒരു വ്യക്തി വേറെ ആരുമില്ല യേശുവിനെ പോലെ. ഹല്ലേലൂയ. അവന്റെ അമ്മയ്ക്ക് പ്രസവിക്കുവാൻ ലോകത്തിൽ അവൻ വഴിയിൽ പ്രസവിക്കേണ്ടി വന്നു. അവൻ ഹല്ലേലൂയ. ആ പ്രസവിച്ച കുഞ്ഞിനെ ശീലകൾ പൊതിഞ്ഞ് ഒരു സത്രത്തിൽ പോലും കിടക്കാൻ സ്ഥലം കിട്ടിയില്ല. അവൻ പുൽക്കൂട്ടിൽ കൊണ്ട് കിടത്തേണ്ടി വന്നു. ഹല്ലേലൂയ. പക്ഷേ സ്വർഗം പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രനാ, ഇവനല്ല ഞാൻ പ്രസാദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൈശാചിക മണ്ഡലങ്ങൾ തലകുത്തി നിന്ന് നോക്കിയിട്ടും, പൈശാചിക മണ്ഡലങ്ങൾ സ്ത്രീയുടെ സന്തതിയായി ജനിച്ചവനെ തകർക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും, ദൈവത്തിന്റെ നിയോഗത്തിൽ മനുഷ്യനായി ലോകത്തിൽ വന്നവനെ തൊടുവാൻ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്കും കഴിഞ്ഞില്ല. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നിന്റെ മേലുള്ള അപ്പോയിന്റ്മെന്റിനെ, നിന്റെ മേലുള്ള നിയമത്തെ, ആ മുൻ നിയമനത്തെ നിനക്ക് പിടികിട്ടിയാൽ അവൻ ഈ കാണുന്നതിന് ഒന്നിനെ നീ വകവയ്ക്കത്തില്ല. ഹല്ലേലൂയ. അപ്പനെന്നെ പഠിപ്പിച്ചില്ലെന്നോ, അമ്മ എന്നെ വളർത്തിയില്ലെന്നോ, എനിക്ക് കാശില്ലായിരുന്നെന്നോ, എനിക്ക് എഴുതാൻ പറ്റിയില്ലെന്നോ, ഇതൊന്നും നിന്നെ തൊടത്തില്ല. ഇല്ലേ, ഇത് മുഴുവൻ നമ്മുടെ അകത്ത് കിടക്കുക. ജാതിയുടെ, മതത്തിന്റെ, നിറത്തിന്റെ, സംസ്കാരത്തിന്റെ, ദേശത്തിന്റെ ഒത്തിരി കോംപ്ലക്സുകളും ഒത്തിരി പ്രശ്നവും നമ്മുടെ അകത്ത് കിടക്കുക. എന്നിട്ട് ഇത് മാറ്റാൻ കിടന്ന് നമ്മൾ പാടുപെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. പകരം നിന്റെ മേൽ വന്ന അപ്പോയിന്റ്മെന്റ് ആത്മാവിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടാൻ ഇന്ന് പകൽക്കാലം നീ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, ഈ നിയോഗം നീ തിരിച്ചറിഞ്ഞാൽ, അഭിഷക്തനെ അവൻ നീ ഈ പ്രശ്നത്തെ മൈൻഡ് ചെയ്യത്തില്ല. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ നിന്നിൽ വെളിപ്പെടാനുള്ള തേജസ്, നിന്റെ മേൽ വെളിപ്പെടാനുള്ള മഹത്വം, നിന്റെ മേലുള്ള തെരഞ്ഞെടുപ്പ് നിന്റെ മേൽ വെളിപ്പെട്ടാൽ അവൻ നിന്റെ വേർപ്പ് മാറുന്ന ആരെങ്കിലും പറയുമോ? അല്ല, നിന്റെ ഉടുപ്പ് മോശമാണെന്ന് പറയുമോ? സോദരൻ, നിനക്ക് ഇത്ര ശമ്പളമുള്ളൂ എന്ന് ചോദിക്കുവോ? ഹല്ലേലൂയ. അവൻ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിന്റെ കാൽക്കൽ വരും. നിന്റെ മേലുള്ള നിയമനത്തിൽ അവൻ ഇന്ന് പകൽക്കാലം ഉറപ്പുണ്ടാകട്ടെ. പിശാച് ഇന്ന് പകൽക്കാലം നമ്മുടെ മാനസിക മണ്ഡലങ്ങളെ സ്വാധീനിച്ച് അവൻ ഹല്ലേലൂയ നമ്മളെ കുരുട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഇതിന്റെ മേലെ ഒരു എഴുന്നേൽപ്പുണ്ടാകട്ടെ. ഈ കേൾക്കുന്ന വചനത്തിന്റെ ശക്തിയാൽ ആ നിയമനം വെളിപ്പെട്ടു വരുവാൻ ഒരാകാംക്ഷ ഉണ്ടാകട്ടെ, ഒരാഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവേ, നീ എന്തിനാ എന്നെ വിളിച്ചേ? അവൻ അതെന്റെ മേലൊന്ന് വെളിപ്പെടുത്തണമേന്ന്, അതിന്റെ ഉറപ്പെന്റെ അകത്തൊന്ന് പകരണമേന്ന് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ, അതിന് കാത്തിരിക്കുവാൻ എത്ര പേർ തയ്യാറാകും? ഹല്ലേലൂയ. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനായി തീരേണ്ടതിന് അവനോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആ നിയമനം സംഭവിച്ചു കഴിഞ്ഞതാ. അവൻ ഇന്ന് പകൽക്കാലം നിന്റെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം, നാളെ പണി നടന്നില്ലെങ്കിൽ, ഈ മാസം ശമ്പളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് വെളിപ്പെട്ട് കിട്ടിയാൽ മതി. ഹല്ലേലൂയ. കാശില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നേ. ഇത് വെളിപ്പെട്ടാൻ പറ്റും. വെളിപ്പെട്ടില്ലെങ്കിൽ ചുമന്നേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഗ്ലോറി ടു ഗോഡ്. ജോലി ചെയ്യേണ്ടെന്നുള്ള അർത്ഥത്തിലൊന്നും അല്ല ഞാൻ ഈ പറയുന്നേ. ദൈവത്തിന്റെ നിയോഗം നമുക്ക് വെളിപ്പെടണം. ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിനക്ക് വെളിപ്പെടണം. അവൻ അത് വെളിപ്പെടുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, അവൻ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരോധമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അടുത്ത് പറയുക, കണ്ടോ, മുൻ നിയമിച്ചവരെ ദൈവം എന്ത് ചെയ്തു? വിളിച്ചു. അപ്പം ഈ മുന്നറിവും മുൻ നിയമനവും എപ്പോഴാണ് സംഭവിച്ചേ? ലോകസ്ഥാപനത്തിന് മുമ്പേ സംഭവിച്ചതാണ്. ഇത് ദൈവത്തിന്റെ ആലോചനയിലുള്ള കാര്യമാണ്. നോക്കിയ പ്രിയമുള്ളവർ, ദൈവത്തിന്റെ ആലോചനയിൽ ഒരു കാര്യം വന്നാൽ അതിന്റെ അർത്ഥം എന്തോ? അതങ്ങനെ തന്നെയാണ്, അല്ലേ? ദൈവം ഒരു കാര്യം ആലോചിച്ചു എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. അല്ലാതെ ഇപ്പം ദൈവം ഒരു കാര്യം ആലോചിച്ചിട്ട് ഇത് നടക്കുമെന്ന് ആരോടെങ്കിലും ചോദിക്കുമോ? ഇനിയും ഇതിനു മുമ്പ് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അവൻ ആലോചിക്കുമോ? ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ നമ്മുടെ ബുദ്ധി ചെയ്യുന്നോണ്ട് ഇത് കാണുന്നത്. അതുകൊണ്ട് ആത്മാവ് വെളിപ്പെടുത്തി തരണമെന്ന് ഈ പറയുന്നത്. ആത്മാവിന് ഇത് വെളിപ്പെടുത്തി തരാൻ പറ്റത്തുള്ളൂ. എബ്രായ ലേഖനം 11-ാം അധ്യായം 3-ാം വാക്യം, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ്. നമ്മൾ ആലോചിക്കുന്നേ ദൈവത്തിന് ഇതൊക്കെ ചെയ്യാൻ പറ്റും,
നമുക്ക് പറ്റത്തില്ലെന്നുള്ള ചിന്തയാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോഴും. കാരണം നമുക്ക് ഇത്രേ ഒക്കെ ഉള്ളല്ലോ. അപ്പൊ നമ്മൾ കാഴ്ചയിൽ നിന്നുകൊണ്ട് ഇത് കാണുന്നേ. അപ്പം ദൈവം ഈ ലോകത്തെ സൃഷ്ടിക്കാൻ നേരത്ത് ഇത് മുഴുവൻ സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ലോകസ്ഥാപനത്തിന് മുന്നമേ ദൈവം എന്നെ കണ്ടപ്പോൾ എനിക്ക് വേണ്ടിയായി ഭൂമിയെല്ലാം സൃഷ്ടിക്കുന്നത്. ദൈവം മുഴുവൻ സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ലോകത്തെ, നമ്മൾ ഈ കാണുന്ന ലോകത്തെ ദൈവം സൃഷ്ടിക്കാൻ കാരണമായി തീർന്നത് ദൃശ്യമായതൊന്നുമല്ല. ഇങ്ങനൊരു ലോകം അവിടെ ഉണ്ട്, അതുപോലെ ഇങ്ങനൊരു ലോകം ഇവിടെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ലോകം ഇല്ല. അതാണ് അവൻ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അവന്റെ ആലോചന വന്നാൽ മതി. അവന്റെ ആലോചന വന്നെങ്കിൽ അതുണ്ടായി വന്നിരിക്കും. അപ്പം എന്നെ സൃഷ്ടിക്കാൻ തീരുമാനിച്ച ദൈവം, എന്നെ ദൈവിക പദ്ധതിക്കായി അറിഞ്ഞ് എന്നെ നിയമിച്ച ദൈവം, എന്നെ വിളിച്ച് ലോകത്തിലേക്ക് എന്നെ കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അതിനു മുമ്പ് ലോകം ഉണ്ടാക്കണ്ടേ? ദൈവം എനിക്കുള്ള ലോകത്തെ കണ്ടു, അതുണ്ടാകട്ടെ, അവനില്ലായ്മയിൽ നിന്ന് അതിനെ വിളിച്ചു, അതുണ്ടായി വന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചന അതങ്ങനെയാ, അത് വെളിപ്പെട്ടു വരും. നിന്റെ മേലുള്ള മുന്നറിവ് ദൈവത്തിന്റെ ആലോചനയാ. നിന്റെ മേലുള്ള മുൻ നിയമനം ദൈവത്തിന്റെ ആലോചനയാ. നിന്റെ മേലുള്ള വിളി ദൈവത്തിന്റെ ആലോചനയാ. ഹല്ലേലൂയ. തന്റെ ആലോചന മാറാത്തതെന്ന് അധികം സ്പഷ്ടമായി കാണിപ്പാൻ വാഗ്ദത്തത്തിന്റെ അവകാശികൾ കാണേണ്ടതിന് അവൻ ആണയാലും അതിനെ ഉറപ്പിച്ചു എന്ന് തിരുവെഴുത്ത് പറയുന്നു. ഹല്ലേലൂയ. ഗ്ലോറി ടു ഗോഡ്. ദൈവത്തിന്റെ ആലോചന മാറാത്തതാ. അപ്പം അവന്റെ ആ മനസ്സിലുണ്ടായിരുന്നതിനെ അവൻ വചനത്താൽ അതാ വിളിച്ചു വരുത്താന്ന്. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുന്നതാണ് വചനം എന്ന് പറയുന്നത്. ഇതേ അധികാരമാണ് നമ്മുടെ മേൽ പകർന്നേക്കുന്നത്. ആത്മാവ് നിനക്കെന്തെങ്കിലും വെളിപ്പെടുത്തിയാൽ നീ അത് വിളിക്കാമെങ്കിൽ അത് ഉണ്ടായി വരും. അല്ലെങ്കിൽ ബുദ്ധിയിൽ തോന്നുന്നതല്ല, ആത്മാവ് തിരുവെഴുത്തിലൂടെ നിനക്കെന്തെങ്കിലും വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ നിന്റെ മേലുള്ള വാഗ്ദത്തത്തെ, നിന്റെ മേലുള്ള ദൈവിക ആലോചനയെ അവൻ സ്തോത്രം ആത്മാവ് നിനക്ക് കാണിക്കുമ്പോൾ അവൻ അതില്ല എങ്കിലും ഇല്ലാത്തതിനെ നോക്കി ഉള്ളതിനെ പോലെ വിളിക്കാൻ നിനക്ക് പറ്റും. നീ വിളിച്ചാൽ ആ വിളിയുടെ മുമ്പിൽ അത് ഉണ്ടായി വരും. അവൻ സ്തോത്രം തിരുവെഴുത്ത് പറയുന്നു, മുൻ നിയമിച്ചവരെ അവൻ വിളിച്ചു. നോക്കിയാൽ നമ്മളൊക്കെ ചിന്തിച്ചേക്കുന്നേ, നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഈ രക്ഷിക്കപ്പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഉറപ്പത്ര പേരുടെ ഭാഗത്തുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ തോന്നില്ലേ, ദൈവം എന്നെ ശിക്ഷിക്കുമോ, ദൈവം എന്നെ അംഗീകരിച്ചിട്ടുണ്ടോ? രക്ഷയുടെ ഉറപ്പ് വന്നുണ്ടല്ലോ. സ്തോത്രം. ഈ ഉറപ്പ് നമ്മുടെ നമ്മൾ ഈ എത്രയോ ജാതികൾ രക്ഷിക്കപ്പെട്ടേ. ഇപ്പം സ്തോത്രം. നമ്മുടെ സ്പോൺസറോട് യേശു ദൈവം എന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മളിലൂടെ വെളിപ്പെടുകയോ എത്ര പേർക്ക് പറ്റിയിട്ടുണ്ട്? നിങ്ങളുടെ കഴിവുകൊണ്ട് ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മളിലൂടെ എത്ര വെളിപ്പെട്ടിട്ടുണ്ട്, എത്ര ജാതികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇവന്റെ ദൈവമോ ദൈവമെന്ന്. ദൈവം നമ്മളെ വിളിച്ചു എന്നുള്ള, ദൈവം വിളിച്ചതാണ് ഞാൻ. നമ്മൾ അവനെ തെരഞ്ഞെടുത്തതല്ല. അപ്പൊ നമ്മൾ തെരഞ്ഞെടുത്തതുപോലെ ഇരിക്കുന്നത്. സ്വതന്ത്രം. ഇന്ന് പ്രാർത്ഥിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ എതിരായി വരുമ്പോൾ, ഏതെങ്കിലും തിന്മയൊക്കെ വരുമ്പോൾ, ഇന്ന് കർത്താവ് എനിക്കെതിരാ, ഇന്ന് പ്രാർത്ഥിച്ചില്ല അല്ലെ. അതിന്റെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ഏതാണ്ട് ഏറ്റുപറഞ്ഞ് യേശു കർത്താവെന്ന് ഏറ്റുപറഞ്ഞ് പിന്നെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് വന്നതാണ് നമ്മുടെ ചിന്ത. ഗ്ലോറി ടു ഗോഡ്. ഇതൊന്നുമല്ല സഹോദരാ, ദൈവം നിന്നെ രക്ഷിച്ചതാ. അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചതാ. ഹല്ലേലൂയ. ഇത് രണ്ടും രണ്ടാ. ഹല്ലേലൂയ. ഗ്ലോറി ടു ഗോഡ്. സംഭവം എല്ലാം കറക്റ്റാ, നമ്മളീ പോകുന്നതൊക്കെ കറക്റ്റ് ലെവലാ. പക്ഷേ അവസരം നമ്മുടെ അകത്ത് തിരിച്ചറിയേണ്ട ചില കാര്യമുണ്ട്. പ്രൈസ് ദി ലോർഡ്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടതാ. എന്നിട്ട് എന്താ പറയുന്നത്? അതിന് നിങ്ങൾ കാരണമല്ല, ഇത് ദൈവത്തിന്റെ ദാനമായി നിന്റെ മേൽ വന്ന. ഹല്ലേലൂയ. അപ്പം നമ്മുടെ എന്തോ ശ്രമത്തിന്റെയും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇത് കിടപ്പുണ്ട്. എന്താ കാര്യം എന്നറിയാമോ? നമ്മുടെ അകത്ത് കിടക്കുന്ന നമ്മുടെ സ്വയമാണ്. കാരണം നഗ്നത കണ്ടവരാ നമ്മൾ അത്യലയാ കൊടുക്കുക. എടാ, ഞാൻ ഉറങ്ങിയാൽ എന്തുവാ? ഞാൻ ഉറങ്ങിയാലും ദൈവത്തിനുള്ള, ഉണർന്നാലും ദൈവത്തിനുള്ള. എന്നെ ദൈവം തെരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുക ഉറപ്പകത്തുണ്ടെങ്കിൽ സ്വതന്ത്രം നമ്മളിതൊന്നും കാണിക്കുന്നില്ല. ഷോ കാണിക്കുന്ന പരിപാടി ഉണ്ടാകും. അച്ഛാ, ഇവിടുത്തെ രാജാവിനിപ്പം ഞാൻ രാജാവെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണോ? ഇപ്പൊ നമ്മുടെ കമ്പനിയുടെ മാനേജർ, ഞാനാ നിങ്ങളുടെ മാനേജർ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പറയണോ? അവൻ മാനേജരാൻ തിരിച്ചറിയും. അവന്റെ അകത്ത് വന്നാൽ മതി, നമ്മളവനെ മാനേജർ സാറേന്നെ വിളിക്കത്തുള്ളൂ.
സ്വതം ഇത് നമ്മുടെ മേൽ അകത്ത് ആത്മാവിൽ വെളിപ്പെടണം. അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചു. അവനെ എന്നെ വിളിച്ചേ. ഫറവോന്റെ പുത്രയുടെ മകനെന്ന് വിളിക്കുന്നതിനെക്കാട്ടിൽ, മിസ്രൈമിലെ നിക്ഷേപങ്ങളെക്കാട്ടിൽ ക്രിസ്തുവിന്റെ നിന്ന വലിയ ധനമെന്ന് അവൻ എണ്ണി. 35 ലക്ഷം ഒരുമിച്ച് എതിർത്ത് നിന്നിട്ടും അവൻ വിളിച്ചു പറഞ്ഞു, ഇന്ന് വരുന്ന രക്ഷ നിങ്ങൾ കണ്ടോളാൻ. ഈ വെളിപ്പാട് എന്റെ മേൽ വന്നാൽ ആര് ചീത്ത വിളിച്ചാൽ അവനോട് ഞാൻ പറയും, എടാ എന്നിലൂടെ വെളിപ്പെടാൻ പോകുന്ന ദൈവമഹത്വം നീ കണ്ട് നാളെ തിരിച്ചറിയും. കാരണം ദൈവം എന്നെ വിളിച്ചേ, ദൈവം എന്നെ തെരഞ്ഞെടുത്തേ, എന്നെ ദൈവം ഏൽപ്പിച്ചു എന്നത് നിന്റെ അകത്ത് വെളിപ്പെട്ടാൽ ഈ ആൾക്കാരെല്ലാം വന്നോളൂ. ഇതാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. ദൈവം നിന്നെ വിളിച്ചു എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഏതവന്റെ വീട്ടിൽ കയറി യേശു രക്ഷകരെന്ന് പറയാൻ പറ്റും. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയാൻ പറ്റും. ഇത് അവരെന്നെ അംഗീകരിക്കുമോ, അവരെന്നെ വീട്ടിൽ കയറിയാൽ അവരിനി ഇറങ്ങിപ്പോകാൻ പറയുമെന്ന് പേടിച്ച് നമ്മളെ നമുക്കെന്താ. ദൈവം എന്നെ വിളിച്ചതാണെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിന് മാറ്റം ഉണ്ടാവും. ആത്മാവിനാൽ ഇത് നിന്റെ അകത്ത് കിട്ടിയാൽ ഒരുത്തരും നിന്റെ മുമ്പിൽ വാതിലടയ്ക്കാൻ പറ്റത്തില്ല. കാരണം അടച്ചാൽ അവൻ കർത്താവിന് മുമ്പിലാണ് വാതിലടയ്ക്കുന്നേ. നീ കർത്താവിന്റെ പ്രതിനിധിയായിട്ടാ ചെല്ലുന്നേ. ഒരു ഉണക്ക പോലീസുകാരനെ കണ്ടിട്ട് നീ അടിമേടിക്കുന്ന പറയാൻ ധൈര്യമുള്ളവരാരെങ്കിലും ഉണ്ടോ? നമ്മളാണല്ലോ. ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോഴും ആദാമിലാ ജീവിക്കുന്നത്, നമ്മുടെ അറിവിലാ ജീവിക്കുന്നേ. സ്തോത്രം. രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഉറപ്പാ. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമ്മൾ യേശു എന്ന് വിളിക്കത്തില്ല. പക്ഷെ ഈ ഉറപ്പിനകത്ത് തിരിച്ചറിയേണ്ട ഒരു ആഴം, ദൈവമായി എന്നെ വിളിച്ചത്, അവൻ മുന്നറിഞ്ഞതിനനുസരിച്ച്, മുൻ നിയമിച്ചതിനനുസരിച്ച് അവൻ എന്നെ വിളിച്ചിരിക്കുക. അവന്റെ വിളിയിലാണ് ഞാൻ വന്ന് നിൽക്കുന്നേ. ഹല്ലേലൂയ. ഇന്ന് പകൽ ഇത് ആത്മാവിനാൽ നിന്റെ അകത്തൊന്ന് വെളിപ്പെട്ടാൽ നിന്നെ പിടിച്ചു കെട്ടാൻ ആർക്കും പറ്റത്തില്ല. നീ അധികാരി. പൗലോസാണ് പറയും, ഹല്ലേലൂയ, അഗ്രിപ്പാവേ ചങ്ങനെ ഒഴികെ നിങ്ങളെല്ലാരും എന്നെ പോലാണ്. ഞാനാ റൈറ്റ്, ഞാനാ നീതിമാൻ, ഞാനാ അഭിഷക്തൻ, ഞാനാ ദൈവത്തിന്റെ പൈതൽ. ദൈവം എന്നെ തെരഞ്ഞെടുത്തതാ. നാളെ ഇത് പറയണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഇത് നിന്റെ അകത്ത് വെളിപ്പെട്ടാൽ ഇത് നിന്റെ മുമ്പിൽ സംഭവിക്കും. അതിന് ഡിഗ്രി വേണ്ട. ഇനി അവൻ ദൈവം നിന്റെ മേലിട്ടിരിക്കുന്ന അവൻ ആ വിളിയെ അവൻ അത് നീ കണ്ണ് തുറന്ന് കാണാൻ പറ്റിയാ മതി. ഇത് തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുക, കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, നമ്മൾ വലിയ പരാജയമായി തീരും. നിത്യത നഷ്ടപ്പെടുന്നതല്ല ഞാനീ പറയുന്നേ. ദൈവം ആഗ്രഹിച്ച നിലവാരത്തിൽ അവൻ നമുക്ക് എത്താൻ കഴിയാതെ വരും. ഇന്ന് പകൽക്കാലം കർത്താവേ എന്നെ ഞാൻ തരുന്നു, എന്നെ നീ വിളിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഉറപ്പ് എനിക്കൊന്ന് തരണേന്ന് എത്ര പേർ ദൈവത്തോട് പറയാൻ തുടങ്ങും. നമുക്ക് ഉദാഹരണം യേശുവാ. സ്വതന്ത്രം. അപ്പനെ ഉപേക്ഷിച്ചിട്ടും അമ്മയെ ഉപേക്ഷിച്ചിട്ടും സ്വതന്ത്രം ഇല്ലേ, അവരതൊന്നും ഒരു പ്രശ്നമല്ല. അവൻ പറയാ, ജീവനുള്ള പിതാവിനെ അയച്ചിട്ട് ഞാൻ പിതാവിന് പോലും ജീവിക്കുന്നേ. ഞാൻ വന്നത് ചുമ്മാറ വന്നതല്ല, ജീവനുള്ള പിതാവിനെ അയച്ചതാ. ഹല്ലേലൂയ. സ്തോത്രം. വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്ന് നീ നിൽക്കുന്നത് ദൈവത്തിന്റെ നിയോഗത്തിലാണെന്ന്. അവൻ നീ ജോലി ചെയ്യുന്ന പ്രസ്ഥാനമായിക്കോട്ടെ, അവൻ നീ താമസിക്കുന്ന താമസസ്ഥലമായിക്കോട്ടെ, നിന്റെ കുടുംബമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവൻ എന്നെ വിളിച്ച് ദൈവം കൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണെന്ന് നിന്റെ അകത്തൊന്ന് വെളിപ്പെട്ടാൽ അവൻ നീ ഉൾപ്പെട്ട് നിൽക്കുന്ന സകല മേഖലകളും അവൻ ഇനി നിനക്ക് പ്രതികൂലമാകത്തില്ല. അത് നിന്റെ കാലിന്റെ കീഴിലായിരിക്കും, നിന്റെ അധികാരത്തിന്റെ കീഴിലായിരിക്കും. കാരണം നീ പുത്രനോട് അനുരൂപനാകുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാ. ഹല്ലേലൂയ. അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചു. നമ്മളെ ഇനി വിളിക്കുമൊന്നുമല്ല, ഓൾറെഡി വിളിക്കപ്പെട്ടവരാ നമ്മൾ ഓരോരുത്തരും. നിന്നെ വിളിച്ചത് നീ ഒന്ന് തിരിച്ചറിഞ്ഞാ മതി. നിന്നെ വിളിച്ചതൊന്ന് തിരിച്ചറിഞ്ഞാ മതി. ദൈവത്തിന്റെ ഈ ആലോചന നിവൃത്തിയാക്കുന്നതിനെതിരെ പിശാച് വ്യാപരിച്ചത് മുഴുവൻ ഏദൻ തോട്ടത്തിൽ ഉപായത്താൽ വഞ്ചിച്ച് മനുഷ്യനെ പദ്ധതിയിൽ തള്ളിക്കളഞ്ഞു. ദൈവം പരാജയപ്പെട്ടുവൊന്നുമില്ല. സ്തോത്രം. നൂറ്റാണ്ടുകൾ ദൈവം ചെയ്ത പ്രവൃത്തികൾ മുഴുവൻ തിരുവെഴുത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ, തന്റെ പുത്രനെ കാൽവറിയിൽ കൊണ്ടുവന്നത്, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്, ഇതൊക്കെ എന്നെ വിളിച്ച് കൊണ്ടുവന്ന് അവന്റെ ആലോചന എന്റെ മേൽ നിവൃത്തിയാക്കാനാ. എന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദു മതം വിട്ടു, ക്രിസ്തു മതം വിട്ടു, മർത്തോമ വിട്ടു, യാക്കോബ വിട്ടു എന്ന് പറഞ്ഞ് രക്ഷിക്കപ്പെട്ടു എന്നൊന്നുമല്ല നമ്മളൊന്നും. ഇതൊക്കെ ഉപരിതലത്തിൽ കിടക്കുന്ന ചില കാര്യങ്ങളാ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശ്രേഷ്ഠമായ പദ്ധതിയാൽ തന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ അവൻ നിന്നെ ദൈവം വിളിച്ച് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ഹല്ലേലൂയ. അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചു. അതുകൊണ്ട് എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നത്, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ തന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും തിരിച്ചറിയേണ്ടതിന് നിങ്ങളുടെ ഹൃദയങ്ങൾ, കണ്ണുകൾ തുറക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഹൃദയ കണ്ണൊന്ന് തുറന്നിട്ട്, ഓ എന്നെ വിളിച്ചത് ഇതിനാണെന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ,
ഹല്ലേലൂയ. നാളെ നിന്നെ ഡീപ്രൊമോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും ശമ്പളം തരത്തില്ലെന്ന് പറഞ്ഞാലും അല്ല ഇനി നിന്നെ അങ്ങ് രാജാവാക്കുമെന്ന് പറഞ്ഞാലും നീ ഇതിനകത്തൊന്നും വീഴത്തില്ല. പകരം ദൈവത്തിന്റെ നിയോഗം തിരിച്ചറിഞ്ഞ് അധികാരത്തോടെ നീ നിൽക്കും. അവൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനാൽ നിന്റെ മേലുള്ള വിളിയെ ഒന്ന് കാണുവാൻ, നിന്റെ മേലുള്ള വിളിയെ ഒന്ന് തിരിച്ചറിയുവാൻ ഇടയാകേണ്ടതിന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഓ അഭിഷക്തനെ, നിന്റെ പ്രാർത്ഥന വ്യത്യസ്തമായി തീരട്ടെ. പ്രാർത്ഥനയിൽ പോരാടാൻ തുടങ്ങട്ടെ. അവൻ യഹോവയെ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ ശക്തിയെ പുതുക്കും, അവൻ നിന്റെ ചിന്തയെ പുതുക്കും, അവന്റെ നിന്റെ ഉള്ളത്തെ രൂപാന്തരപ്പെടുത്തും. നീ വ്യത്യസ്തനായി തീരും. ഇന്ന് പകൽ പ്രാർത്ഥനയ്ക്കായി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാനല്ല, പിന്നെ ആത്മാവിനാൽ ചിലത് ദൈവം നിന്റെ അകത്ത് ആഴത്തിൽ വെളിപ്പെട്ടു തരുന്നത് ആഴമേറെ ചില വെളിപ്പാടുകൾക്കായി കാത്തിരിക്കാൻ തുടങ്ങാം. അവൻ നീ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണെങ്കിൽ ഇന്ന് മേൽക്കാലം നാം നിന്നോട് പറഞ്ഞ ദൂത അവൻ നിനക്ക് ലഭിക്കുന്ന ഒരു വചനത്തിന്റെ വെളിപ്പാട്. അവൻ നീ വായെ തുറന്ന് സംസാരിക്കാൻ തുടങ്ങ. ഇല്ലാത്തതിനെ നോക്കി ഉള്ളതിനെ പോലെ വിളിച്ചു പറ. അതുണ്ടായി വരുന്നത് കാണാൻ തുടങ്ങ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ അകത്ത് ഉറപ്പുണ്ടാകട്ടെ. അവന്റെ വിളിയുള്ള ആശ വെളിപ്പെടട്ടെ. വിശുദ്ധന്മാരിൽ തന്റെ അവകാശത്തിന്റെ മഹിമയുടെ ധനം എന്താണെന്ന് ഇന്ന് പകൽ കാണുവാൻ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. നോക്കിയാൽ ഇതിന്റെയൊക്കെ ചെറിയ പതിപ്പുകളൊക്കെ നമ്മുടെ മേൽ വെളിപ്പെടുന്നുണ്ട്. ഇപ്പം രക്ഷിക്കപ്പെട്ടിട്ട് 25 വർഷമായി. 25 വർഷം കൊണ്ട് ഇത്രയൊക്കെ വെളിപ്പെട്ടു. ഇനി ഒരു 25 കൂടെ കിട്ടിയാൽ ഇത്രയും കൂടെ വെളിപ്പെടും. അപ്പോഴത്തേന് അവൻ 60, 70 ഒക്കെ ആവും. പിന്നെ ഒരു 25 കൂടെ കിട്ടിയാലേ കുറച്ചുകൂടെ വരാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് നിന്റെ മേൽ പകരാൻ പരിശുദ്ധാത്മാവ് റെഡിയാ. എത്ര പേരെ അതിനെ കാത്തിരിക്കും? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മുടെ സ്വയത്തിലുള്ള എല്ലാ ആശ്രയങ്ങളും പൊളിയട്ടെ. സ്വയത്തിലുള്ള എല്ലാ ആശ്രയങ്ങളും ഇന്ന് പകൽ നമുക്ക് മാറ്റിവെക്കാം. പകരം കർത്താവേ, നീ എന്നെ വിളിച്ചല്ലോ, നന്ദി. ആ വിളിച്ച വിളിയെ ഒന്ന് കാണുവാൻ, നീ ആ വിളിച്ച വിളിയെ ഒന്ന് തിരിച്ചറിയുവാൻ എന്റെ മനസ്സിനെ ഒന്ന് തുറന്നു തരണമേ എന്ന് എത്ര പേരിന്ന് പകല് പ്രാർത്ഥിക്കും.